സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. 2 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്താണുള്ളത്. പ്രശാന്ത്, മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോഴും 2 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടാണ്. കൂടുതൽ വിവരങ്ങൾ. നേരത്തെ 5 ജില്ലകൾക്കായിരുന്നു യെല്ലോ അലർട്ട് ഉണ്ടായിരുന്നത്. അത് തൃശൂർ മുതൽ കോഴിക്കോട് വരെ, വയനാട് വരെയുള്ള ജില്ലകൾക്കായിരുന്നു. എന്നാൽ വീണ്ടും 3 ജില്ലകൾക്ക്, ഉച്ചയ്ക്ക് ശേഷം 3 ജില്ലകൾക്ക് കൂടി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അത് കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളാണ്. അതായത് തെക്കൻ മേഖലയിൽ മധ്യ കേരളത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഈ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ 8 ജില്ലകൾക്കാണ് ഇപ്പോൾ നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ 2 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നു, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക്. അത് ഇപ്പോഴും ആ ഓറഞ്ച് അലർട്ട് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മധ്യ കേരളത്തിലും അതോടൊപ്പം തന്നെ മലബാർ മേഖലകളിലും ഉത്തര കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും അടക്കം ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ജാഗ്രത വേണമെന്നൊരു നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. മഴയിൽ ശമനമില്ല എന്ന് വേണം മനസ്സിലാക്കിയിരിക്കാൻ. എന്തായാലും തെക്കൻ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ തിരുവിതാംകൂർ മേഖലകളിൽ, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിലവിൽ യെല്ലോ അലർട്ടോ അല്ലെങ്കിൽ ഒരു അലർട്ടോ പ്രഖ്യാപിച്ചിട്ടില്ല. സാമാന്യമായ രീതിയിൽ തന്നെയാണ് തുടരുന്നത്. വരും മണിക്കൂറുകളിൽ ചിലപ്പോൾ മാറ്റം വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനല്ല. എന്തായാലും നിലവിൽ മധ്യ കേരളത്തിലും അതോടൊപ്പം തന്നെ ഉത്തര കേരളത്തിലും, അത് മലബാർ മേഖലകളിലുമാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിൽ 2 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 8 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അത് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത് 3 ജില്ല കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയാണ്. ഈ ജില്ലകൾക്കാണ് പുതുതായിട്ട് 3 ജില്ലകൾക്ക് കൂടി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് 8 ജില്ലകൾക്ക് നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാഖി.